നമ്മളുടെ ചില മന്ത്രിമാരൊക്കെ മുമ്പിൽ 8 കാറ്, പുറകിൽ 8 കാറ്, മുമ്പിലും പുറകിലും ആംബുലൻസ്, മറ്റാർക്കും ഇങ്ങനെ ജീവനും ഇവരുടെ ജീവിതത്തിലും ജീവനോ ഒരു വിലയും ഇല്ലെങ്കിലും അവനവനും വീട്ടുകാർക്കും വിലയുള്ളത് കൊണ്ടാണ് ആരെങ്കിലും എന്നെ കൊല്ലുവോ എന്നുള്ള ഭയം. ഞാൻ പലരെയും കൊന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കൊല്ലാൻ കൂട്ടു നിന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കൊന്നവരെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴും അതൊക്കെ ചെയ്യുന്നു എങ്കിലും നിക്ക് മരിക്കാൻ താല്പര്യമില്ല. എന്റെ സെക്യൂരിറ്റി എന്ന് പറയുന്നത് മുമ്പിലൊരു 1/2 ഡസൻ കാറ്, പുറകിലൊരു 1/2 ഡസൻ കാറ്, പോലീസ് പ്ലസ് ആംബുലൻസ് ഒക്കെയാണ്. വല്ലത് എനിക്ക് സംഭവിച്ചാൽ എന്നെ രക്ഷിക്കാനായിട്ട്. അതാണിപ്പോ കേരളത്തിന്റെ അവസ്ഥ. മൊറീഷ്യസ് എന്നൊരു രാജ്യത്തിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ കടകളിലേക്ക് സഞ്ജീവൻ കൊണ്ട് പോകുന്നത് ഒരു സെക്യൂരിറ്റി ഇല്ലാതെയാണ്. അത് മൊറീഷ്യസ് എന്ന രാജ്യത്തിൽ ഏറ്റവും കൂടുതലുണ്ട്. അവിടെ എല്ലാവർക്കും അങ്ങനെയാണ്. ഇത്രയും ഞാൻ പറയാൻ കാരണം, ഒരു പുതിയ ട്രെൻഡ് ഈവൻ കഴിഞ്ഞ ആഴ്ച വരെ ഉണ്ടാവാതിരുന്നത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. ഒരു കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി, കഴിഞ്ഞ 5 വർഷം അദ്ദേഹം മന്ത്രി തന്നെയായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം വന്നതൊരു വ്യത്യാസമുള്ളതാണ്. പുതിയ മാറ്റത്തിലേക്ക്, ന്യൂ ഇന്ത്യ ആൻഡ് ന്യൂ റൂട്ട്, ന്യൂ പാത്ത് വേ. അങ്ങേരും ഫാമിലി ആയിട്ട് വന്നു. കോവളത്തിനടുത്ത് എവിടെയോ ഒരു പ്രൈവറ്റ് ഹോട്ടലിൽ താമസം, സ്വന്തം കയ്യിൽ നിന്ന് പൈസ. അങ്ങേര് ചാല ബസാറിലാണെന്ന് തോന്നുന്നു. അങ്ങേരും ഭാര്യയും കൂടി റോഡിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്. സെക്യൂരിറ്റിയുടെ പരമകാഷ്ഠയിൽ നടക്കുന്ന കേരളത്തിലെ മന്ത്രിമാർ, അവരാരും കൊല്ലാനും വരില്ല, കൊന്നിട്ട് ഒരു പ്രയോജനവും ഇല്ല, ഒരു പ്രയോജനമില്ല. ഇതുവരെയൊക്കെ കൊന്നിട്ട് എന്തെങ്കിലും നേടിയെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ തന്നെത്താണ് എന്നെ കൊല്ലാൻ വരുന്നു എന്നുള്ള ധാരണയിൽ സെക്യൂരിറ്റിയും കൊണ്ട് നടക്കുന്ന കുറെ മന്ത്രിമാർ, നാടിനും പ്രയോജനം, ചത്താലും പ്രയോജനമില്ല, ജീവിച്ചാലും പ്രയോജനമില്ല. അങ്ങനെയുള്ള മന്ത്രിമാർ അവനവന്റെ സെക്യൂരിറ്റിക്ക് വേണ്ടി കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തങ്ങൾ കാണുമ്പോൾ, കേരളത്തിൽ തീവ്രവാദം കൊടുമ്പിരി കൊള്ളുകയും മറ്റ് പലതും കൊടുമ്പിരി കൊള്ളുകയും ബിഷപ്പുമാരും അച്ഛന്മാരും ഒക്കെ ഒരിക്കലും NDA ജയിപ്പിക്കരുതെന്ന് പറയുകയും സീതാരാമൻ വന്നപ്പോഴത്തേക്കും കൂക്കിവിളി നടക്കുകയും ചെയ്ത തിരുവനന്തപുരത്ത് കൂളായിട്ട് കേന്ദ്ര മന്ത്രി, ക്യാബിനറ്റ് റാങ്കിലുള്ള മന്ത്രിയും ഭാര്യയും റോട്ടിൽ കൂടെ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരു കാഴ്ച ഫോട്ടോയിൽ കാണാൻ മതി. പുറകിൽ ഒന്നോ രണ്ടോ വ്യക്തികൾ ഇങ്ങനെ പ്രത്യേക രീതിയിൽ നോക്കുന്നതുകൊണ്ട് സെക്യൂരിറ്റി ഉണ്ടായിരുന്നിരിക്കും. എന്നാലും വളരെ കൂളായിട്ട് ചാലയിൽ കൂടെ, അല്ലെങ്കിൽ ചാല പോലെയുള്ള ബസാറിൽ കൂടെ തിരുവനന്തപുരത്തെ പ്രൈവറ്റ് ഹോട്ടലിൽ താമസിച്ചിട്ട് അങ്ങനെ ഒരു യാത്ര പറയുന്നൊരു ട്രെൻഡ് കേരളത്തിൽ വന്നാൽ എന്ത് ഗംഭീരായിരിക്കല്ലേ? വളരെ നന്നായിരിക്കും. അമ്പലത്തിൽ പോകുന്നതൊക്കെ കൊള്ളാം, വഴിപാടൊക്കെ അവനവൻ്റെ ശമ്പളത്തിൽ നിന്ന് വേണം എന്ന് ഉറപ്പിച്ച് ശ്രീ നരേന്ദ്രമോദി പറയുകയും ചെയ്തു. മാലിദ്വീപിലേക്കുള്ള യാത്രയുടെ മധ്യയാണ് ഇവിടെ വന്നത്, ഇവിടെ വന്നിട്ട് തിരിച്ചങ്ങോട്ട് പോയതല്ല. അപ്പോൾ ഏത് കാര്യം ചെയ്യുമ്പോഴും ചെയ്യിക്കുമ്പോഴും ഒക്കെ അവനവൻ്റെ പൈസ എടുക്കേണ്ട സ്ഥാനത്ത് അവനവൻ്റെ പൈസ എടുക്കണം, ഗവൺമെൻറ്റിൻ്റെ പൈസ എടുക്കേണ്ട സ്ഥാനത്ത് ഗവൺമെൻറ്റിൻ്റെ പൈസ എടുക്കാവൂ എന്ന് ഓർമ്മിപ്പിക്കുന്ന പ്രായോഗിക തലത്തിലുള്ള മാറ്റങ്ങളിപ്പോൾ നന്നായിട്ട് വരുന്നുണ്ട്. ഗംഭീരമാണ്. പ്രണാമം.